ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അൺബോക്സിങ് വീഡിയോ. അപ്പം അതുകൊണ്ട് ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു 5-ാമത്തെയോ 6-ാമത്തെയോ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു ഷേപ്പ് വെയറാണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ഇതൊരു ഷേപ്പ് വെയറാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 255 അങ്ങനെ എന്താണ് റുപ്പീസ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിന് കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം. ഞാൻ ഓർഡർ ചെയ്തത് ഗ്രേ ആയിരുന്നു, പക്ഷേ വന്നത് ഒരു ഗ്രീൻ കളർ. പക്ഷേ കുഴപ്പമില്ല, ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. പക്ഷേ സൈസ് ഓർഡർ ചെയ്ത സൈസല്ല വന്നത്. ഞാൻ ഓർഡർ ചെയ്തത് മീഡിയമാണ്, പക്ഷേ വന്നത് ലാർജോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. ഇന്നത്തെ വീഡിയോ അതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.